ശ്രീ രാജു പി നായർ, ഇതിപ്പോ ജാതി അതല്ലെങ്കിൽ സ്വത്വം എന്നുള്ളതിനേക്കാൾ ഭാഷയും സംസ്കാരവും ഒക്കെ ആകും നിശ്ചയമായും ബി ജെ പി മുന്നിൽ കാണുന്നത്. അങ്ങനെ നോക്കിയാൽ ഇത് തമിഴ്നാടിന് ഒരു ആകർഷണമാണ്. തമിഴ്നാടിനെ ബി ജെ പി ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പൊ തമിഴ്നാട്ടിലെ പഴയ ചോള രാജ്യത്തിന്റെ ഒരു പ്രതീകം ഇതാ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിഷ്ഠിക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള സന്യാസിമാർ വന്ന് തമിഴിൽ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നു. ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു അന്തരീക്ഷമാണ്, പ്രത്യേകിച്ച് ഈ നോർത്ത് സൗത്ത് ഡിവൈഡ് ഒക്കെ വീണ്ടും ചർച്ചയായിരിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ അത് വളരെ ക്രാഫ്റ്റ് ചെയ്ത ഒരു രാഷ്ട്രീയ നീക്കമാണ്. അതിനെ ആ അർത്ഥത്തിലാണോ നിങ്ങൾ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്ന് തന്നെ അമിത്ഷായുടെ ട്വീറ്റ് കണ്ടാൽ തമിഴ് പാരമ്പര്യത്തെ കോൺഗ്രസ് അപമാനിക്കുകയാണെന്നാണ് അതിന്റെ മുഖ്യ ഉന്നം. അഭിലാഷ്, ആദ്യം അതിനു മുമ്പായിട്ട് ഞാൻ പറയട്ടെ, ഒന്ന്, സുപ്രീം കോടതിയിലെ കേസിനെ സംബന്ധിച്ചു ഇത് നിയമപരമായിട്ടുള്ള ഒരു വിഷയമല്ല, ഇത് ധാർമ്മികമായിട്ടുള്ള ഒരു വിഷയമാണ്. ആ ധാർമ്മികത നരേന്ദ്രമോദിയും ഈ ഗവൺമെന്റും ബി ജെ പിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ് അതിനകത്തിന്റെ രാഷ്ട്രീയ ആംഗിൾ, ഒന്ന്. രണ്ടാമത്തെ കാര്യം, നരേന്ദ്രമോദി ഈ ചെങ്കോല് പിടിക്കുകയാണ്. ആരാണ് നരേന്ദ്രമോദിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ അധികാരം കൊടുത്തത്? ഈ രാജ്യത്തെ ജനങ്ങളാണ്. ഈ രാജ്യത്തെ ദളിതർക്കും ഈ രാജ്യത്തെ പട്ടികവർഗത്തിനും ഒന്നും, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കും ഒന്നും ഒരു സ്റ്റേക്കും ഇല്ലാതിരുന്ന രാജഭരണമല്ല കൊടുത്തത്, മറിച്ച് അവന്റെ എല്ലാം രാജ്യമാണെന്ന് ഒരു ഭരണഘടനയിലൂടെ അവൻ അവകാശം കൊടുത്ത മനുഷ്യൻ, വോട്ടർമാർ കൊടുത്ത അധികാരമാണ് നരേന്ദ്ര. ആ അധികാരത്തിന്റെ ഉത്തരവാദിത്വമെങ്കിലും ഇദ്ദേഹം തിരിച്ചറിയണ്ടേ? ആ അധികാരത്തിന്റെ ഉത്തരവാദിത്വമെങ്കിലും ഇദ്ദേഹം തിരിച്ചറിയണ്ടേ? അതുപോലുമില്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ പുതിയ പാർലമെന്റിൽ ചെങ്കോലിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്, ഇന്ത്യയുടെ ഭരണഘടന എവിടെ? ആ പാർലമെന്റിൽ ഇന്ത്യൻ ഭരണഘടന സ്ഥാപിക്കുന്നു എന്ന് ഞാനോ അഭിലാഷോ ആരെങ്കിലും കേട്ടോ? ഈ ജനാധിപത്യ രാജ്യത്ത് ഇതിലപ്പുറം വലിയ അശ്ലീലം വേറൊന്നുണ്ടോ? ഒന്ന്. ഇനി അഭിലാഷ് ചോദിച്ച ചോദ്യം, ഇവർക്ക് എല്ലാ കാര്യങ്ങളും, ഈ രാജ്യത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു രാഷ്ട്രീയ ഇവന്റാണ്. ഇവിടെ ധാർമ്മികത സ്ഥാനമില്ല, ഭരണഘടനയ്ക്ക് സ്ഥാനമില്ല, മറ്റൊന്നിനും സ്ഥാനമില്ല, ഇതെല്ലാം രാഷ്ട്രീയ ഇവന്റാണ്. നോക്കൂ, ഇവിടെ തന്നെ ഇരുന്നു കൊണ്ട് അവിടെ തമിഴ്നാടിന്റെ വികാരം കത്തിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബി ജെ പിക്ക് കേരളത്തിലും സൗത്ത് ഇന്ത്യയിലേക്കും തിരിച്ചു കടന്നു വരാൻ എന്തു മാർഗമുണ്ട് എന്നുള്ള രാഷ്ട്രീയ നീക്കത്തിന് ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഉദ്ഘാടനം പോലും വേദിയാക്കുകയാണ്. അല്ലെങ്കിൽ ഈ 75 വർഷത്തെ ചരിത്രത്തിൽ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഈ ചെങ്കോൽ ഇപ്പൊ എവിടെ നിന്ന് വന്നു? ആ ചെങ്കോൽ വന്നത് മറ്റൊന്നുമല്ല, അത് രാഷ്ട്രീയമാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്, രാഷ്ട്രീയത്തിനും തെരഞ്ഞെടുപ്പിനും അപ്പുറം മറ്റൊന്നും മനസ്സില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. അതിന് യാതൊരു ധാർമ്മികതയും ഇല്ലാതെ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിന്റെ ഉദ്ഘാടനത്തെ പോലും അത് ജനങ്ങളെ വിഭജിക്കാനുള്ള രാഷ്ട്രീയമാക്കി നരേന്ദ്രമോദി മാറ്റും. ഇവിടെ ഒരു തരത്തിലും ഈ പാർലമെന്റ് മന്ദിരം പണിയുന്നത് മുതൽ അവസാനം വരെ ഈ രാജ്യത്തെ ഒരു പ്രതിപക്ഷത്തിനെ ഉൾപ്പെടെ മുഖവിലക്കെടുത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും കൂട്ടിയിരുത്തിക്കൊണ്ട് അത് തീരുമാനിക്കേണ്ട ഒരു രാജ്യത്ത് അവരുടെ അഭിപ്രായം, അല്ലെങ്കിൽ അവരുടെ സർക്കാർ സന്നദ്ധമായില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. ഇനി കൂടി ഇടവേള അനിവാര്യമാണ്. ഇടവേളയ്ക്ക് ശേഷം ഞാൻ മടങ്ങിയെത്താം.